3227. 28. ഇവിടെ കഴിച്ചോണ്ടിരിക്കുക. 10:30 മാച്ച്. ഇന്ന് വല്ലതും കഴിയോ? എന്തത് ചക്കേ? ഇവിടെ ഈ സാധനം മാത്രമേ ഉള്ളൂ. ഏയ് പിന്നെ ഗ്രൗണ്ട് കുട്ടികളെ നിങ്ങൾ വല്ലതും കഴിച്ചോ? ഞങ്ങള് കഴിച്ചതാ. ഇത്താണെങ്കിൽ അവന്മാരെ പൊട്ടിക്കണട്ടാ. പൊട്ടിക്കും. ഇജാതി നെഗറ്റീവുകളൊക്കെ ആദ്യം പുറത്താക്കണ്ടേ. എന്തോ പൊട്ടിക്കുന്നല്ലേ ഞാൻ പറഞ്ഞേ. പൊട്ടിക്കട്ടെ. ഏയ് അവന്റെ ഒന്ന് വന്നാ പോവാ. ബിനി, ബിനി, അച്ഛന്റെ കാര്യം ഈ ആ ചക്കൊന്ന് കൊണ്ടുപോടാ. അത് പഴുത്തിട്ടില്ല അമ്മേ. അത് അത്ര വളർത്തി വലുതാക്കിയത് ഞാനാണ്. അത് പഴുത്താൻ അങ്ങോട്ട് കൊണ്ടുവരും. അറിയാലോ. ബിനി, പിന്നെ ഹോം നേഴ്സ് ഒന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ ഒന്ന് നോക്കിട്ട് പോട്ടെ. ടോസ് കിട്ടി നമുക്ക് ബാറ്റിംഗ് എടുക്കാം. ഒന്ന് പോയടാ. ബാറ്റിംഗ് വേണ്ട, ബോളിംഗ് മതി. അല്ലെങ്കിൽ അവിടെ നിന്ന് നോക്കാം. ഈ സാമാനാണ് നീ വെച്ചാ. அப்பா விட ஹோம் நியூஸ்டா. அப்படியா? എടാ തൊടിയുടെ അവിടെ നിർത്തിട്ടാ. ഏതോടി? ഒരാവശ്യമുണ്ട്. അവിടെ കയറ്റിയെടുത്ത് പോരാ. അവന്മാര് പുതിയൊരു ഏതൊരു ആളർക്കുണ്ട് ഇത്ര പുറത്തും കളിക്കാൻ. നടക്കണ വല്ല കാര്യം പറയടാ. എടാ അവരെങ്ങാനും ജയിച്ചെന്താ ജയിക്കും. അവൻ കുറെ മുക്കും കളിയാക്കാൻ. സാധനം പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ പൊട്ടിക്കാം. കടന്ന് പെനയിലടാ, ഒന്ന് സ്റ്റാർട്ട് ആക്കട്ടെ. വോട്ടേ വോട്ടേ. സ്ട്രാറ്റജിക്കലി കളിച്ചു കഴിഞ്ഞാൽ വളരെ സുഖമായിട്ട് തോപ്പിക്കാം. ബിബിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ. ഇറക്കും എന്ന് പറഞ്ഞാൽ ഇറക്കിയിരിക്കും. ചക്ക അന്താരാഷ്ട്രം. ബിബിയേ സാലേ ഹറാമി. മലയാളം അറിയോ? യാ എ ലിറ്റിൽ. അവന്മാര് പുറത്ത് നാളെ ഇറക്കിണ്ടല്ലോ. ചെക്കന്മാരാണിട്ട് കനാൻ തോന്നുന്നുട്ടോ. എവിടെ ആയിരുന്നടാ അത്ര നേരം? ടോസ് എന്താടാ? ടോസ് ഇട്ടില്ല. ഈ വന്നിട്ടാ വിചാരിച്ചു. വാ ടോസ് ഇടാ. അവന്മാരെ ലേശം കനാണ് കേട്ടോ. അവന്മാര് കനാണെങ്കിൽ നമ്മള് തീക്കനലാടാ.
ബിബിയെ ഫോറിൻ പ്ലെയറൊക്കെ ഇറക്കിയെന്ന് കേട്ടല്ലോ. എന്തിനാണ് ഞങ്ങള് അത്രയ്ക്ക് പേടിയാണോ? നീ ടോസ് ഇട്. ടോസൊക്കെ ഇടാം, പക്ഷേ കളിയിൽ ചെറിയൊരു മാറ്റമുണ്ട്. മാറ്റോ? എന്ത് മാറ്റം? ഇന്നത്തെ കളിയല്ല, നാളത്തെ കളിയാണ് ഡിസൈഡർ. അതെന്ത് വർത്താനാടാ? എന്താ എന്ത് വർത്താനത്? നിങ്ങളെങ്ങനെ തീരുമാനിച്ചാൽ മതിയാ? എടാ അതല്ലടാ, ഒരു സ്പോൺസറെ കിട്ടിയിട്ടുണ്ട്. നാളത്തെ കളി ജയിക്കുന്നവർക്ക് ഒരു ചക്കയുടെ സമ്മാനം. എന്ത് പണ്ടാരയിലാവട്ടെ, ഒന്ന് വേണം ടോസ് ഇട്ടാ. ചേട്ടോ എണീറ്റ് പോവാൻ നോക്ക്. സുനിച്ചോ, സുനിച്ച ഇവിടെ ഇല്ല. ഇവിടെ ഇല്ലേ? ഞാൻ വരാന്ന് പറഞ്ഞാണല്ലോ. ഇതൊക്കെ സുഖല്ലേ? ലേശാണ് നീങ്ങിയിരിക്കും. മോനെ, പുത്തൻ പൊയ്കയിലെ രാജു വന്നിട്ടുണ്ട് പറ എൻ്റെ സുനിച്ചായനോട്. എന്തൊക്കെയാ കാരണവരെ? സുഖല്ലേ? ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, നമുക്കൊരു സെൽഫി എടുക്കാം. അല്ല, നിങ്ങളല്ല പണ്ട് പൂരത്തിന് കള്ളുടിച്ച് കിണറ്റി ചാടിയാണ്? രാജു പറഞ്ഞ ആള് വന്നിട്ടുണ്ട്. ഏതാ സ്പെഷ്യൽ സാധനം? കൊടുക്കാം. രാജാ, ഈയൊക്കെ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലേ? ഓ, വന്നൂന്നറിഞ്ഞു. സുഖല്ലേ? വാ ഇരിക്കും. ഏയ് വേണ്ട. ഇത് സുനിച്ചന്റെ വക. പഴയതൊന്നാ മറന്നിട്ടില്ലേ? ആണ്ടാരേ ആണ്ടാരേ കുടം ചെരിക്കൻ്റെ ആണ്ടാരേ ആണ്ടാരേ വേണ്ടോരേ വേണ്ടോരേ വെക്കമൊരുങ്ങിവ വേണ്ടോരേ വേണ്ടോരേ ആണ്ടാരേ ആണ്ടാരേ കുടം ചെരിക്കൻ്റെ ആണ്ടാരേ ആണ്ടാരേ വേണ്ടോരേ വേണ്ടോരേ വെക്കമൊരുങ്ങിവ വേണ്ടോരേ വേണ്ടോരേ തെങ്ങിമെന്നാണെങ്കിൽ എന്താണ്ടാ അത് വെളുത്തൊരു സുന്ദരി കള്ളല്ലേ അത് കള്ളല്ലേ പാനമെന്നാണെങ്കിൽ എന്താണ്ടാ അത് നുരക്കണ ചിങ്കാരി കള്ളല്ലേ അത് കള്ളല്ലേ ആണ്ടാരേ ആണ്ടാരേ കുടം കമിറ്റെന്താരേ ആണ്ടാരേ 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 അല്ല എന്റെ കുട്ടികളൊക്കെ ഇപ്പൊ എവിടെ? നിന്റെ കുട്ടികളോ? നിന്റെ കുട്ടികള് ഒരുത്തി വീട്ടിലുണ്ട്, ഒരുത്തൻ ക്രിക്കറ്റ് ചെയ്തെന്നും പറഞ്ഞിട്ട് പാടത്തോ പറമ്പിലോ ഗ്രൗണ്ടിലോ. ക്രിക്കറ്റാ? ആടോ ക്രിക്കറ്റേ. ഒറ്റവും കൂടി മതി കവന്റെ, ഒറ്റവും കൂടി മതി കവൻ. കവനല്ല എടാ, ഒന്നും ഉറങ്ങാതെ കിടയാലി. ഒന്നും നോക്കണ്ട, ഒരു സിംഗിൾ ഇട്ട് വന്നാൽ മതി, ഞാൻ ജയിപ്പിച്ചോളാം. ഓക്കെ. പോയി കളിക്കുക, പോയി കളിക്കുക.
ഇതെന്താ നൈറ്റ് ഡ്രസ്സാ? സാധനം വരട്ടെ, സാധനം വരട്ടെ, come on, come on. എവിടെ നോക്കിട്ടാ കളിക്കണേ? മലയാളം അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരാടാ എന്നോട് പറഞ്ഞ എലീറ്റിൽ നിന്ന്? എല്ലാരും ഒരു കാര്യം പറ, ഇന്നത്തെ കളിയില്ല നാളത്തെ കളി ഡിസൈഡ് കേട്ടോ. തോറ്റ തോറ്റു എന്ന് അംഗീകരിക്കാൻ പഠിക്കും. ആ ഗൾഫ് തണ്ടി ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും നാണങ്ങാട്ട് തോൽക്കില്ലായിരുന്നു. അല്ലെങ്കിൽ അവന്റെ സ്റ്റാൻസ് ഒന്നും ശരിയല്ലേ? ആ ബോൾ ബാക്ക് ഫുട്ട് കളിച്ചു വെച്ചാ ജയിക്കാറുന്നു. നമ്മളുടെ കളി ജയിച്ചല്ലേ പറ്റൂ, ഞായറാഴ്ച നമ്മളുടെ കളി. വണ്ടി ഒന്ന് നിർത്തടാ, വ്യാളി വണ്ടി നിർത്തടാ. എന്തൊരു പ്രശ്നം? എന്താണ്? എന്താണമ്മ? എത്രയുടെ വിളിക്കണു? നമുക്ക് ആ ഫോണൊന്നും എടുത്തൂടെ? നേഴ്സ് വന്നിട്ട് എന്നിട്ട് അച്ഛന് അധികം ഇല്ലാന്നാ പറഞ്ഞേ. അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാൻ പറഞ്ഞു. നീ വേഗം ആ ചക്ക എടുത്തിട്ട് ഇങ്ങോട്ട് വാ. അല്ല, അത് അത്രയും പഴുത്താ മതി. നമുക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ആ ഒരു മിനിറ്റ് ഇപ്പൊ വരാ. അല്ലടാ അനുവേ, ഒരു ചക്ക വെച്ചിട്ട് എന്ത് കുഴപ്പം? നമുക്ക് വേറെ ചക്ക എടുക്കാലോ. ആനക്കൊന്നും അറിയില്ല ചങ്ങായി, അതിന്റെ പിന്നെ ഒരു കഥ ഉണ്ടോ? കഥയോ? എന്ത് കഥ? ബിനീഷിന്റെ അച്ഛൻ, അതായത് നമ്മടെ സുരേട്ടൻ, ആൾക്കൊരു തരം ഭ്രാന്തായിരുന്നു. മരങ്ങൾ നട്ടു വളർത്താനുള്ള ഭ്രാന്ത്. അതങ്ങനെ എല്ലാ മരങ്ങളൊന്നും ഇല്ല, പ്ലാവ് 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 മാത്രം. ഒരു എലിവാണ് വിട്ട പോലെ ഒരു പോക്കായിരുന്നു. ഒരു പ്ലാവ് നട്ടു, 2 എണ്ണം നട്ടു, 3 എണ്ണം നട്ടു, 3 30 30 300 300 3000 അങ്ങനെ 16-ാമത്തെ പ്ലാവ് നട്ട് അങ്ങേര് നേരെ ലൈക്ക് റെക്കോർഡിലേക്ക്. ആള് നട്ടുപിടിപ്പിച്ച 9999 പ്ലാവെന്നും ആള് ചക്ക പൊട്ടി കഴിക്കുന്നു. ഇതാണ് 16-ാമത്തെ പ്ലാവ്. കാത്ത് കാത്ത് ഇതിലൊന്ന് കായ്ച്ചപ്പോഴേക്കും മൂപ്പര് ക്യാൻസർ ഒന്ന് കടപ്പിലായി. ചക്ക കിട്ടിയോ? ഇതിന്ന് ഒരു ചുളയെങ്കിലും കഴിച്ചിട്ട് മരിച്ചാൽ മതി എന്നാണ് മൂപ്പരുടെ അവസാനത്തെ ആഗ്രഹം. മൂപ്പരുടെ ജീവന്റെ വില ഈ ചക്കയ്ക്ക്. ആ ചക്കയാണ് പാരാണ്ട് അടിച്ചോണ്ട് പോയാണ്. അപ്പൊ ഇതിന്റെ പുറകിൽ അങ്ങനെ ഒരു കഥ ഉണ്ടല്ലേ? അതൊന്നും കുഴപ്പമില്ലാണ് പിന്നെ, ആക്കെ നമുക്ക് ശരിയാക്ക. പാവം പോയോ? ബിനി നിക്കടാ, നിക്കടാ. എടാ ബിനി നിക്കടാ, അനുപ വണ്ടി എടുക്കടാ. ഇജ്ജ് ഇവിടെ നിക്ക് പോയാ നമുക്ക് ശരിയാക്കടാ. ഏത് കോപ്പം നിർത്ത് ശരിയാക്കുന്ന ഈ പറയണേ? ഒരു കാര്യം ചെയ്യും, ഇതാരോ മോഷ്ടിച്ചാണ്, കണ്ടറിയാം ആരോ മോഷ്ടിച്ച. ഒരു കാര്യം ചെയ്യും, നീ എന്റെ ബൈക്ക് എടുത്തിട്ട് നിറങ്ങി ഇവിടെ റോഡ് കൊടുക്കോ. വീടുകളിലൊക്കെ കയറി ഞാനും അനുവും കേക്കോട്ട് പോവാ. വീടുകളിലൊക്കെ എന്റെ ബൈക്ക് എടുത്ത് നോക്കാം. ശരിട്ടാ, കേക്കോട്ട് പിടിക്കും. എല്ലാ വീടുകളിലും കയറാം. ആദ്യം ഇവിടെയുള്ള വീടുകളിൽ കയറാം. എവിടുത്തെ? ഈ അടുത്ത ഭാഗത്തുള്ള എല്ലാ വീടുകളിലും കയറാം. എല്ലാ വീടുകളിലും കയറാം.
നാളത്തെ കളി ജയിക്കുന്നവർക്ക് ഒരു ചക്കയുടെ സമ്മാനം. അല്ലേ എന്താ ഒന്ന് വണ്ടി എടുത്തേക്കാ വണ്ടി എടുത്തേക്കാ. നമ്മുടെ ടൂർണമെന്റിനെ ആ പറഞ്ഞ സമ്മാനം എന്താ? ചക്കയാണ്. ചക്കയില്ലേ? പറഞ്ഞ പോലെ ചക്കയാണല്ലോ. ചക്കയിലെ